നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ സന്ദീപ്. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ടീച്ചേഴ്സിനായിട്ട് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇപ്പോൾ നാട്ടിലോ വിദേശ രാജ്യങ്ങളിലോ ടീച്ചറായി വർക്ക് ചെയ്യുന്നവർക്ക് US, അതായത് അമേരിക്കയിൽ ഒരു ടീച്ചറായി വർക്ക് ചെയ്യാനൊരു അവസരമുണ്ട്. ആ അവസരത്തിനെ കുറിച്ച് വളരെ വിശദമായി തന്നെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ആദ്യമായാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു കൾച്ചറൽ എക്സ്ചേഞ്ച് പ്രോഗ്രാമിനെ കുറിച്ചാണ്. J1 ടീച്ചേഴ്സ് പ്രോഗ്രാം എന്നാണ് ഈ കൾച്ചറൽ എക്സ്ചേഞ്ച് പ്രോഗ്രാമിന്റെ പേര്. ഈ പ്രോഗ്രാമിലൂടെ ലോകത്തിലെ ഏത് ഭാഗത്തുള്ള ടീച്ചേഴ്സിനും US അക്രഡിറ്റഡ് ആയിട്ടുള്ള പ്രൈമറി സെക്കൻഡറി സ്കൂളുകളിൽ പഠിപ്പിക്കാൻ ഒരു അവസരം ലഭിക്കുന്നതാണ്. ഒരാൾക്ക് ഈ പ്രോഗ്രാമിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ട എലിജിബിലിറ്റി എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ പ്രോഗ്രാമിലേക്ക് അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് വേണ്ട ആദ്യത്തെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ഭാഷയിൽ നല്ല പ്രാവീണ്യം ഉണ്ടായിരിക്കണം. US ചില സംസ്ഥാനങ്ങൾ ഈ പ്രാവീണ്യം തെളിയിക്കുന്നതിനായി IELTS അല്ല എങ്കിൽ TOEFL പോലെയുള്ള ഇംഗ്ലീഷ് അസസ്മെന്റ് എക്സാംസിന്റെ റിസൾട്ടുകൾ സബ്മിറ്റ് ചെയ്യാൻ പറയാറുണ്ട് ആപ്ലിക്കേഷന്റെ കൂടെ. ഈ പ്രോഗ്രാമിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ട രണ്ടാമത്തെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് US ബാച്ചിലേഴ്സ് ഡിഗ്രിക്ക് തുല്യമായിട്ടുള്ള ഒരു ഡിഗ്രി നിങ്ങൾക്കുണ്ടായിരിക്കണം. ഈ ഡിഗ്രി നിങ്ങൾ പഠിപ്പിക്കുന്ന വിഷയങ്ങളിലോ അല്ല എങ്കിൽ എഡ്യൂക്കേഷനിലോ ആയിരിക്കണം. മൂന്നാമത്തെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് നിങ്ങൾ ഇപ്പോൾ ഏത് രാജ്യത്താണോ പഠിപ്പിക്കുന്നത് ആ രാജ്യത്ത് പ്രൈമറി സെക്കൻഡറി തലങ്ങളിൽ പഠിപ്പിക്കാൻ നിങ്ങൾ എലിജിബിൾ ആയിരിക്കണം. നാലാമത്തെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു ടീച്ചറായി വർക്ക് ചെയ്തുകൊണ്ടായിരിക്കണം അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങളിപ്പോൾ ടീച്ചറായി അല്ല വർക്ക് ചെയ്യുന്നതെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്, അതായത് കഴിഞ്ഞ 12 മാസത്തിനുള്ളിൽ, അതായത് കഴിഞ്ഞ 1 വർഷത്തിനുള്ളിൽ നിങ്ങൾ ഒരു അഡ്വാൻസ്ഡ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അതായത് ബാച്ചിലേഴ്സ് ഉള്ളവരും മാസ്റ്റേഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു അഡ്വാൻസ്ഡ് ഡിഗ്രി ആയിട്ട് കണക്കൂട്ടും. അഡ്വാൻസ്ഡ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിരിക്കണം, അതും 12 മാസത്തിനുള്ളിൽ. അതായത് നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ അയക്കുന്നതിന് 12 മാസത്തിനുള്ളിൽ ഒരു അഡ്വാൻസ്ഡ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അത് കൂടാതെ കഴിഞ്ഞ 8 വർഷത്തിൽ നിങ്ങൾക്ക് മിനിമം 2 വർഷമെങ്കിലും എക്സ്പീരിയൻസും നിർബന്ധമായിട്ടും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ പറഞ്ഞ നാലാമത്തെ എലിജിബിലിറ്റി സാറ്റിസ്ഫൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അഞ്ചാമത്തെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് ഇപ്പോൾ ടീച്ചേഴ്സായി വർക്ക് ചെയ്യുന്നവർക്ക് മിനിമം 2 വർഷം പ്രൈമറി അല്ല എങ്കിൽ സെക്കൻഡറി തലങ്ങളിലുള്ള ടീച്ചിങ് എക്സ്പീരിയൻസ് നിർബന്ധമായിട്ടും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ഈ പ്രോഗ്രാമിന്റെ പേര് പോലെ തന്നെ J1 എന്ന വിസയിലാണ് നിങ്ങൾ US പോകുന്നത്. ഈ വിസയുടെ കാലാവധി എന്ന് പറയുന്നത് 3 വർഷമാണ്. ഈ വിസയുടെയും ഈ പ്രോഗ്രാമിന്റെയും കാലാവധി 3 വർഷമാണ്. നിങ്ങളുടെ പെർഫോമൻസ് സ്കൂളുകൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും സ്കൂളുകൾ 2 വർഷം കൂടെ എക്സ്റ്റെൻഷൻ നൽകാനുള്ള സാധ്യതയുണ്ട്. അതായത് മൊത്തം 5 വർഷം നിങ്ങൾക്ക് മാക്സിമം അവിടെ US വർക്ക് ചെയ്യാൻ ഒരു അവസരമാണ് ഈ പ്രോഗ്രാമിലൂടെ ലഭിക്കുന്നത്. ഈ പ്രോഗ്രാമിന്റെ കാലാവധി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം രാജ്യത്തേക്ക് തിരിച്ചു പോകേണ്ടതായിട്ടുണ്ട്. അത് ഈ പ്രോഗ്രാമിന്റെ ഒരു കണ്ടീഷനാണ്. അതായത് ഒന്നുകിൽ 3 വർഷം അല്ല എങ്കിൽ 5 വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം രാജ്യത്തേക്ക് മടങ്ങി പോകേണ്ടതാണ്. നിങ്ങൾക്ക് വീണ്ടും ഈ പ്രോഗ്രാമിലേക്ക് അപ്ലൈ ചെയ്യാം. പക്ഷെ അതിനൊരു കണ്ടീഷനുണ്ട്, മിനിമം 2 വർഷത്തിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ഈ പ്രോഗ്രാമിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോഴും നിങ്ങൾ ഈ പറയുന്ന പ്രോഗ്രാംസിന്റെ എലിജിബിലിറ്റി എല്ലാം സാറ്റിസ്ഫൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും വീണ്ടും ഈ പ്രോഗ്രാമിലേക്ക് അപ്ലൈ ചെയ്ത് US പോകാൻ സാധിക്കുന്നതാണ്. ഈ പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ലോകത്തിലെ പല ഭാഗത്തുമുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചേഴ്സിനെ US കൊണ്ടുവന്ന് അവരുടെ പ്രൊഫഷണൽ സ്കിൽസിനെ ഷാർപ്പൺ ചെയ്യുകയും അവിടെയുള്ള ക്രോസ് കൾച്ചറൽ ആക്ടിവിറ്റീസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് തിരിച്ച് അവരുടെ നാട്ടിലേക്ക് അയക്കുകയാണ്. അവരുടെ നാട്ടിൽ ചെന്നതിന് ശേഷം US സ്കൂൾ എക്സ്പീരിയൻസും US ടീച്ചിങ് സ്ട്രാറ്റജീസും അവരുടെ നാട്ടിൽ ഇംപ്ലിമെൻ്റ് ചെയ്യുകയും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക എന്നതാണ് ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ ഒരു ലക്ഷ്യം. നമുക്ക് എങ്ങനെ ഈ പ്രോഗ്രാമിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് നോക്കാം. ഞാൻ നിങ്ങൾക്ക് 3 വെബ്സൈറ്റുകൾ പരിചയപ്പെടുത്താം. ഈ 3 വെബ്സൈറ്റുകളിലൂടെ നിങ്ങൾക്ക് തീർച്ചയായും ഈ പ്രോഗ്രാമിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. J1 ടീച്ചേഴ്സ് പ്രോഗ്രാമിന് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ആദ്യത്തെ വെബ്സൈറ്റ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ആദ്യത്തെ വെബ്സൈറ്റ് എന്ന് പറയുന്നത് TPGCultureLExchange.com എന്ന വെബ്സൈറ്റാണ്.
അതിനായി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഗൂഗിളിൽ ടി പി ജി കൾച്ചറൽ എക്സ്ചേഞ്ച് എന്ന് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ആദ്യത്തെ വെബ്സൈറ്റ് വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. ആ വെബ്സൈറ്റിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് കാണാൻ സാധിക്കും. ഈ വെബ്സൈറ്റിനെ കുറിച്ചും പിന്നെ ടീച്ചേഴ്സിന് വേണ്ട ഡീറ്റെയിൽസ്, എഫ് എ ക്യൂസ്, അപ്ലൈ ചെയ്യാനായിട്ടുള്ള ആപ്ലിക്കേഷൻ ലിങ്ക് എല്ലാം ഇവിടെ കാണിക്കും. അപ്പം നമ്മൾക്ക് ആദ്യമായിട്ട് എന്താണ് ഈ ടി പി ജി കൾച്ചറൽ എക്സ്ചേഞ്ച് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് നോക്കാം. ഇവിടെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ടി പി ജി കൾച്ചറൽ എക്സ്ചേഞ്ച് എന്ന് പറയുന്നത് യു എസ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്റ്റേറ്റ്സ് ഡെസിഗ്നേറ്റഡ് ആയിട്ടുള്ള ഒരു ടീച്ചർ എക്സ്ചേഞ്ച് വിസിറ്റർ പ്രോഗ്രാമിന്റെ സ്പോൺസറാണ്. ഓക്കെ, അതിനുശേഷം നിങ്ങൾക്ക് താഴോട്ട് വായിക്കുമ്പോൾ കാണാൻ സാധിക്കും ഈ പ്രോഗ്രാമിലേക്ക് പങ്കെടുക്കുന്ന ടീച്ചേഴ്സ് എന്ന് പറയുന്നത് ജമൈക്ക, ഇന്ത്യ, ഫിലിപ്പീൻസ്, ഗാന പോലെയുള്ള ദൂര രാജ്യങ്ങളിൽ നിന്നുള്ള ടീച്ചേഴ്സാണ് ഈ എക്സ്ചേഞ്ച് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താഴോട്ട് സ്ക്രോള് ചെയ്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രോഗ്രാമിലെ പങ്കെടുത്ത ടീച്ചേഴ്സിൻ്റെയൊക്കെ ടെസ്റ്റിമോണീസ് കാണാൻ സാധിക്കും. ഇവിടെ ഓരോ ടീച്ചേഴ്സ്, ഓരോ രാജ്യത്തിൽ നിന്നുള്ള ടീച്ചേഴ്സിൻ്റെ ടെസ്റ്റിമോണീസ് നിങ്ങൾക്കിവിടെ വായിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി അതുകൂടാതെ ടീച്ചേഴ്സിന് വേണ്ടി, അതായത് ഈ പ്രോഗ്രാമിലേക്ക് അപ്ലൈ ചെയ്യുന്ന ടീച്ചേഴ്സിൻ്റെ അറിവിലേക്കായി കുറച്ച് ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ പ്രോഗ്രാമിൻ്റെ എലിജിബിലിറ്റി, അവിടുത്തെ ഈ പ്രോഗ്രാമിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനിയും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് സാലറിയാണ്. സാലറി എന്ന് പറയുന്നത് അവിടുത്തെ യു എസിലെ വർക്ക് ചെയ്യുന്ന നേറ്റീവ് ടീച്ചേഴ്സിൻ്റെ അതേ സാലറി തന്നെയാണ് നിങ്ങൾക്ക് പേ സ്കെയിലിൽ കിട്ടുന്നത്. അപ്രോക്സിമേറ്റ് സാലറി എന്ന് പറയുന്നത് 35,000 to $85,000 പെർ ഇയറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അടുത്തതായിട്ട് ഈ യു എസിൽ ഒരു ഫാമിലിക്ക് വേണ്ട എക്സ്പെൻസ്, അതായത് ഒരു മൂന്ന് പേരുള്ള ഒരു ഫാമിലി ആണ് എങ്കിൽ ടിപ്പിക്കലി അവർക്ക് മന്ത്ലി എന്ത് എക്സ്പെൻസ് വരും എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം വളരെ വിശദമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി അത് കൂടാതെ ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വരുന്ന പൊട്ടൻഷ്യൽ കോസ്റ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ചില ഡോക്യുമെന്റ്സുകൾ തയ്യാറാക്കുന്നതിന് വേണ്ടി, അതായത് J1 visa ആപ്ലിക്കേഷന് വേണ്ടി ചില ഡോക്യുമെന്റ്സുകൾ നിങ്ങൾ തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ക്രെഡൻഷ്യൽ ഇവാലുവേഷൻ, നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ക്രെഡൻഷ്യൽ ഇവാലുവേഷന് അപ്രോക്സിമേറ്റ്ലി 180 to $260 US വരെ നിങ്ങൾക്ക് ചിലവായേക്കാം. പിന്നെ അത് കൂടാതെ ഈ J1 visa ആപ്ലിക്കേഷൻ പ്രോഗ്രാമിന് ഏകദേശം 180 US dollars, അത് നോൺ റീഫണ്ടബിൾ ആണ്. അത് നിങ്ങൾ യു എസ് കോൺസുലേറ്റിലേക്കാണ് സമർപ്പിക്കേണ്ടത്. ഇനിയും ഏതെങ്കിലും സംസ്ഥാനങ്ങൾ ഇംഗ്ലീഷ് പ്രൊഫിഷ്യൻസി ടെസ്റ്റുകൾ ചോദിക്കുകയാണെങ്കിൽ അതിന് അഡീഷണൽ ആയിട്ട് ഒരു $150 ചിലവാകും. ഇത് നിങ്ങളുടെ പേഴ്സണൽ കോസ്റ്റ് ആണ്. ഇതൊരിക്കലും ഈ പറഞ്ഞ ടി പി ജി കൾച്ചറൽ എക്സ്ചേഞ്ച് എന്ന വെബ്സൈറ്റിലേക്ക് നിങ്ങൾ നൽകേണ്ടതായിട്ട് വരില്ല. അടുത്തതായി നമുക്ക് ഈ പ്രോഗ്രാമിൻ്റെ എഫ് എ ക്യൂസ് നോക്കാം. എന്തൊക്കെയാണ് എഫ് എ ക്യൂസ് എന്നുള്ളത്, നിങ്ങൾക്ക് എന്താണ് ഈ എക്സ്ചേഞ്ച് പ്രോഗ്രാം എന്നും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഇവിടെ വളരെ വിശദമായി തന്നെ കാണാൻ സാധിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്, ഡു ഐ ഹാവ് ടു പേ എ ഫീസ് ഫോർ വിസ സ്പോൺസർഷിപ്പ്. അതായത് നിങ്ങളുടെ വിസ സ്പോൺസർഷിപ്പിനായിട്ടും ഈ പ്രോഗ്രാമിനായിട്ടും നിങ്ങൾ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് ഫീസ് പേ ചെയ്യണോ എന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളൊരു ഫീസും പേ ചെയ്യേണ്ടതായിട്ടില്ല. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ വിസ സ്പോൺസർഷിപ്പ് ലഭിക്കുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് അപ്ലൈ നൗവിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണ്, ഏതൊക്കെ ഡോക്യുമെന്റ്സ് ആണ് ഈ ആപ്ലിക്കേഷനായിട്ട് ആവശ്യമുള്ളത് എന്നതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ലിസ്റ്റുകൾ ഇവിടെ ലഭിക്കുന്നതാണ്. ഈ ലിസ്റ്റ് അനുസരിച്ചിട്ട് ഇതേപോലെ നിങ്ങളുടെ ഡോക്യുമെന്റ്സ് ലേബൽ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ തുടങ്ങാൻ സാധിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ തുടങ്ങി അത് കംപ്ലീറ്റ് ചെയ്ത് സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിനുശേഷം ഈ വെബ്സൈറ്റിൻ്റെ എംപ്ലോയീസ് നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം റിവ്യൂ ചെയ്തതിന് ശേഷം നിങ്ങളെ തിരിച്ച് കോൺടാക്ട് ചെയ്യുന്നതാണ്. ഈ കോൺടാക്ട് ചെയ്യുന്നത് അവരുടെ മെയിൽ ഐ ഡിയിൽ നിന്നായിരിക്കും. ആ കോൺടാക്റ്റിൽ നിന്ന് ആ കോൺടാക്ട് വഴി നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് നീക്കാൻ സാധിക്കുന്നതാണ്. രണ്ടാമത്തെ വെബ്സൈറ്റ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താം. ഈ വെബ്സൈറ്റിൻ്റെ പേര് ടീച്ച് വിത്ത് API എന്നാണ്.
നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ ലിസ്റ്റ് ചെയ്യുന്ന ആദ്യത്തെ വെബ്സൈറ്റ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, teachwithepi.com. ഈ വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. ഈ വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ടീച്ച് വിത്ത് ഇ പി ഐ എന്ന വെബ്സൈറ്റിൻ്റെ ഹോം പേജിൽ എത്താൻ സാധിക്കുന്നതാണ്. ഈ ഹോം പേജിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതൊരു കൾച്ചറൽ എക്സ്ചേഞ്ച് പ്രോഗ്രാമാണ്, എവിടെയൊക്കെയാണ് ഈ കൾച്ചറൽ എക്സ്ചേഞ്ച് പ്രോഗ്രാം വർക്ക് ചെയ്യുന്നത് എല്ലാം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതിനുശേഷം ഇവിടുത്തെ മുകളിലത്തെ ഹെഡറിൽ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇൻ്റർനാഷണൽ ടീച്ചേഴ്സിന് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ഒരു പാർട്ട് കാണാൻ സാധിക്കും. ഈ പാർട്ടിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ ജനറൽ എലിജിബിലിറ്റി എല്ലാം സെയിം ആണ് ഈ പ്രോസസ്സിലേക്ക്. നിങ്ങൾക്ക് ഈ അപ്ലൈ ടു ടീച്ച് ഇൻ യു എസ് എ എന്ന പൊസിഷനിൽ ഈ പാർട്ടിൽ ക്ലിക്ക് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഈ ജെ വൺ ടീച്ചേഴ്സ് പ്രോഗ്രാം എന്ന കൾച്ചറൽ എക്സ്ചേഞ്ച് പ്രോഗ്രാമിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്കൊരു ഇമെയിൽ ഐ ഡി വേണം ഈ ടീച്ചിങ് പ്രോഗ്രാമിന് അപ്ലൈ ചെയ്യാനായിട്ട്. ഇമെയിൽ ഐ ഡി ഉപയോഗിച്ച് നിങ്ങൾക്ക് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇതിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അവരുടെ ചാറ്റ് പൊസിഷൻസ് ചാറ്റ് ഓപ്ഷൻസ് ഉണ്ട്, ചാറ്റ് ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അവരോട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുമല്ല ഇനി നിങ്ങൾക്ക് ഇമെയിൽ ഐ ഡി വേണമെങ്കിൽ അവരുടെ കോൺടാക്ട് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അവരുടെ ഇമെയിൽ ഐ ഡി എടുത്ത് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള മൂന്നാമത്തെ വെബ്സൈറ്റ് നമ്മൾക്ക് പരിചയപ്പെടാം. അതിനായിട്ട് നിങ്ങൾ ഗൂഗിളിൽ ഫേസസ് കൾച്ചറൽ എക്സ്ചേഞ്ച് എന്ന് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്ന ആദ്യത്തെ വെബ്സൈറ്റ് faces.inc.org എന്ന വെബ്സൈറ്റാണ്. ഈ വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് കയറാൻ സാധിക്കുന്നതാണ്. ഫേസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറിൻ അക്കാഡമിക് ആൻഡ് കൾച്ചറൽ എക്സ്ചേഞ്ച് സർവീസസ് എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. നിങ്ങൾക്ക് ഫേസസിനെ കുറിച്ച് അറിയണമെങ്കിൽ നിങ്ങൾ എബൌട്ട് ഫേസസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫേസസിനെ കുറിച്ച് വിശദമായിട്ട് അറിയാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾ അടുത്തതായി ചെയ്യേണ്ടത് ടീച്ച് ഇൻ യു എസ് എ എന്ന പാർട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യു എസിൽ പഠിപ്പിക്കാനുള്ള, അതായത് ഈ ഫേസസ് എന്ന് പറയുന്നത് സൗത്ത് കരോളിന സ്റ്റേറ്റിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. കൂടുതലും പ്ലേസ്മെന്റ് അവിടേക്കായിരിക്കും. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ദർ ഇസ് നോ കോസ്റ്റ് ടു അപ്ലൈ വിത്ത് അസ്. അതായത് ഇവരിൽ കൂടെ നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു രൂപ പോലും മുടക്കില്ലാതെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് ചാർജ് അതല്ലാതെ വേണ്ട, നിങ്ങൾക്ക് വേണ്ട ജെ വൺ വിസ ആപ്ലിക്കേഷൻ ഫീസ് ഇതെല്ലാം നിങ്ങൾ തന്നെ വഹിക്കേണ്ടതായിട്ട് വരും. അടുത്തത് നിങ്ങൾക്ക് ഇവിടെ അപ്ലൈ നൗ എന്ന് കാണിച്ചു കഴിഞ്ഞ് എന്നതിൽ ക്ലിക്ക് ചെയ്തു കഴിഞ്ഞാൽ ഈ പ്രോഗ്രാമിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റെപ്പുകൾ ഇവിടെ കാണാൻ സാധിക്കും. ഈ സ്റ്റെപ്പുകളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഫേസസിൻ്റെ ഒരു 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 സ്റ്റാഫ് നിങ്ങളെ കോൺടാക്ട് ചെയ്യുകയും അവർ പിന്നീടുള്ള കാര്യങ്ങൾ പ്രോസസ്സ് ചെയ്യുകയും ചെയ്യും. നിങ്ങളുടെ പ്രൊഫൈൽ എലിജിബിൾ ആണ് എന്നവർ അപ്രൂവ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ബാക്കിയുള്ള പ്രോസസ്സുകൾ അവർ നിങ്ങളുമായിട്ട് ഡയറക്റ്റ് ഇമെയിൽ വഴി കോൺടാക്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നതാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നതും നേരത്തെ പങ്കെടുത്തതുമായിട്ടുള്ള ടീച്ചേഴ്സിനോട് സംസാരിക്കണമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ലിങ്ക്ഡിൻ എന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി അങ്ങനെയുള്ള ടീച്ചേഴ്സിനെ കണ്ടുപിടിച്ച് അവരുമായിട്ട് സംസാരിക്കാൻ സാധിക്കുന്നതാണ്. അവരുമായിട്ട് സംസാരിച്ച് നിങ്ങളുടെ ഡൗട്ടുകളും അവരുടെ എക്സ്പീരിയൻസും എല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്നും ഉപകാരപ്പെടുമെന്നും പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ഇറ്റ്സ് മീ സന്ദീപ്. ബൈ.